എല്ലാവർക്കും പോക്കറ്റ് ഓഫ് ഹാപ്പിനെസ്സിലേക്ക് സ്വാഗതം. ഒരു സ്പെഷ്യൽ മസാല ഇട്ടിട്ടുള്ള ഗോവൻ ചിക്കൻ ഫ്രൈ ആണ് ഇന്നത്തെ വീഡിയോ. ഞാൻ ഇതിലേക്ക് ഒരു 3/4 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. മസാലയിലേക്ക് ചേർക്കാനായിട്ട് ഞാൻ ഒരു ഇടത്തരം കഷ്ണം ഇഞ്ചി, 4 വെളുത്തുള്ളി, 7 ഗ്രാമ്പൂ, 2 തക്കാളിക്ക് എടുത്തിട്ടുണ്ട്. ആദ്യം നമുക്ക് പാത്രത്തിൽ വെള്ളം വെച്ച് തിളപ്പിച്ച് തക്കാളിക്ക വേവിച്ച് അതിന്റെ തൊലി കളഞ്ഞ് മാറ്റി വെക്കാം. തൊലി കളഞ്ഞ തക്കാളിക്ക് നമുക്കൊരു മിക്സറിലിട്ട് നന്നായിട്ട് മഷി പോലെ അരച്ചു മാറ്റി വെക്കാം. ചിക്കനിലേക്ക് ചേർക്കാനുള്ള മസാല നമുക്ക് തയ്യാറാക്കാം. അതിനായി ഒരു ജാറിലേക്ക് 2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/2 ടീസ്പൂൺ കടുക്, 7 ഗ്രാമ്പൂ, വെളുത്തുള്ളി, ഇഞ്ചി, മഞ്ഞൾപ്പൊടി, ഒരു 1/2 ടീസ്പൂൺ ജീരകപ്പൊടി, കുറച്ച് വിനാഗിരിയും ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കാം. മസാല എല്ലാം അരച്ചെടുത്തോണ്ട് വന്നിട്ടുണ്ട്. മസാല അരച്ചപ്പോഴത്തേക്കും ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു. കുറച്ച് മാത്രം ചിക്കൻ എടുത്ത് ആദ്യം മസാല നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചു കൊടുക്കുക. ബാക്കിയുള്ള ചിക്കൻ പീസിൽ കൂടി ഞാൻ എല്ലാ മസാലയും തേച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഉപ്പും എരിവും ഒക്കെ ആവശ്യത്തിന് അഡ്ജസ്റ്റ് ചെയ്യണം. മസാലയെല്ലാം ചിക്കനിൽ നന്നായിട്ട് പിടിക്കാനായിട്ട് 1/2 മണിക്കൂർ നേരത്തേക്ക് നമുക്ക് അടച്ചു മാറ്റി വെക്കണം. ചിക്കൻ പീസസിൽ മസാല തേച്ച് വെച്ചിട്ട് ഏകദേശം 1/2 മണിക്കൂർ ആയിട്ടുണ്ട്. നമുക്ക് ഇനി അത് എണ്ണയിൽ വറുത്തെടുക്കാം. ഒരു പാനിൽ എണ്ണ ചൂടായതിനു ശേഷം ചിക്കൻ പീസസ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ചിക്കൻ കുറച്ചു നേരം അടച്ചു വെച്ച് വേവിക്കാം. ചിക്കൻ വേവിക്കാൻ വെച്ചിട്ട് 3 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. നല്ലൊരു സ്മെല്ല് വരണുണ്ട്. കടീന്റെയും ഗാർലിക്കിന്റെയും മസാലയുടെ നല്ലൊരു മണമാണ് വരുന്നത്. ഇനി നമുക്ക് മറുപുറം കൂട്ടിയിട്ട് അങ്ങനെ വറുത്തെടുക്കാം. ചിക്കൻ ഇങ്ങനെ മീഡിയം ക്രിസ്പി ആവുന്ന വരെ നമുക്ക് വറുത്തെടുക്കണം. വറുത്തെടുത്ത ചിക്കൻ നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ആ സെയിം എണ്ണയിലോട്ട് തന്നെ ബാക്കിയുള്ള പീസസ് കൂടിയിട്ട് വറുത്തെടുക്കുക. അങ്ങനെ നമ്മുടെ എല്ലാ ചിക്കൻ പീസസും മീഡിയം ക്രിസ്പി ആയിട്ട് ഫ്രൈ ചെയ്ത് എടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് ചൂടായ ഒരു കടായിലോട്ട് ചിക്കൻ വറുത്ത എണ്ണ തന്നെ ഒഴിച്ചു കൊടുക്കാം. ഈ എണ്ണയിലോട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന തക്കാളി അരച്ചത് ചേർത്ത് കൊടുക്കാം. തക്കാളി അരച്ചത് നന്നായിട്ട് എണ്ണയായിട്ട് മിക്സ് ചെയ്ത് ഒന്ന് വേവിച്ചെടുക്കുക. തക്കാളി അരച്ചത് കുക്കായി കഴിയുമ്പോൾ വറുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ നമുക്ക് ഇട്ടു കൊടുക്കാം. ഇനി ചിക്കൻ പീസസ് എല്ലാം തക്കാളി അരച്ചതിലോട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിനി ഒരു 2 മിനിറ്റത്തേക്ക് നമുക്ക് അടച്ചു വെച്ച് കുക്ക് ചെയ്തെടുക്കാം. മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ചിക്കൻ ഫ്രൈ ചെയ്തത് തക്കാളി അരച്ചതിൽ കിടന്ന് നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ഇനി ഇത് ചെറിയ തീയിൽ വെച്ചിട്ട് നന്നായിട്ട് ഡ്രൈ ആയിട്ട് റോസ്റ്റ് ചെയ്തെടുക്കുക. തക്കാളി ചാറിൽ വരട്ടിയെടുത്ത ഈ ചിക്കൻ ഫ്രൈയുടെ ഹൈലൈറ്റ് എന്നത് കാശ്മീരി ചില്ലിപ്പൊടിയും കടുകും ഗ്രാമ്പൂവുമാണ്. വേറെ മസാല ഒന്നും വേണ്ട. 5 മിനിറ്റ് കൂടി കഴിഞ്ഞപ്പോഴത്തേക്കും ചിക്കൻ നന്നായിട്ട് റോസ്റ്റ് ആയിട്ടുണ്ട്. കുറെ കൂടി ഡ്രൈ വേർഷൻ വേണ്ടവര് ലോ ഫ്ലെയിമിൽ കുറച്ച് നേരം കൂടിയിട്ട് നന്നായിട്ട് ഡ്രൈ ആക്കി എടുക്കുക. ഞാനിവിടെ സെമി ഡ്രൈയിലാണ് ഫ്രൈ ചെയ്തെടുത്തിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ ഗോവൻ ചിക്കൻ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണ്. എല്ലാവരും ട്രൈ ചെയ്യണം. അഭിപ്രായം കമന്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി പോക്കറ്റ് ഓഫ് ഹാപ്പിനെസ്സിൽ വീണ്ടും കാണാം. താങ്ക് യു.